ഞാൻ ധ്യാനിക്കുന്ന നരണൻ. നമ്മൾ കുറേ പക്ഷികളെ കണ്ടിട്ടുണ്ട്. പക്ഷെ നമ്മൾ കണ്ടിട്ടുള്ള പക്ഷികളെല്ലാം നമ്മൾ അതിൻ്റെ അടുത്തേക്ക് ചെന്നാൽ അപ്പോൾ തന്നെ നമ്മുടെ അടുത്ത് നിന്ന് ഓടിപ്പോകുന്ന പക്ഷികളായിരിക്കും. പക്ഷെ നമ്മൾ അടുത്തേക്ക് ചെന്നാലും നമ്മുടെ അടുത്തേക്ക് തിരിച്ചോടി വന്ന് നമ്മളെ ആക്രമിക്കുന്ന പക്ഷികളുമുണ്ട്. അപ്പോൾ ഈ വീഡിയോയിൽ നമുക്ക് അതുപോലെയുള്ള കുറച്ച് പക്ഷികളെ കുറിച്ച് പഠിക്കാം. നമ്പർ 1, റെഡ് ടൈൽഡ് ഹോക്ക്. റെഡ് ടൈൽഡ് ഹോക്കുകളെ കൂടുതലും നോർത്ത് അമേരിക്കയിലാണ് കണ്ടുവരുന്നത്. ഇവയ്ക്ക് ഒരു പൂച്ചയെ കൊല്ലാൻ സാധിക്കും. പരുന്തുകളെ പോലെ തന്നെ ഇവയ്ക്ക് നല്ല കാഴ്ചശക്തിയുണ്ട്. ഇവ നമ്മുടെ നാട്ടിൽ കാണുന്ന പരുന്തുകളെക്കാൾ വലുതാണ്. അതുമാത്രമല്ല, ഇവയ്ക്ക് ഇവയെക്കാളും വലിയ ജീവികളെ ഭക്ഷിക്കാൻ സാധിക്കും. അവ ഉണ്ടാവുന്ന സമയത്തുള്ള കണ്ണിൻ്റെ നിറമായിരിക്കുകയില്ല അവയ്ക്ക് വയസ്സാകുമ്പോൾ ഉണ്ടാവുന്ന കണ്ണിൻ്റെ നിറം. അതവയുടെ മറ്റൊരു പ്രത്യേകതയാണ്. അപ്പോൾ ഈ റെഡ് ടൈൽഡ് ഹോക്സ് വളരെ നല്ല വേട്ടക്കാരാണ്. അപ്പോൾ ഇനി നമുക്ക് അടുത്ത പക്ഷിയിലേക്ക് പോവാം. ഗ്രൗണ്ട് ഈഗിൾ. മധ്യ ആഫ്രിക്കയുടെയും കിഴക്കൻ ആഫ്രിക്കയുടെയും മലനിരകളിലും കാടുകളിലും പുൽമേടുകളിലുമാണ് ഇവയെ കാണപ്പെടുന്നത്. ആഫ്രിക്കയിലെ തന്നെ ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള ഈഗിളാണ് ഗ്രൗണ്ട് ഈഗിൾ. ഒരു ആൺ ഗ്രൗണ്ട് ഈഗിളിൻ്റെ ഭാരം ഏകദേശം 4.1 കിലോഗ്രാം ആണ്. അതുപോലെ തന്നെ ഒരു പെൺ ഗ്രൗണ്ട് ഈഗിളിൻ്റെ ഭാരം ഏകദേശം 4.7 കിലോഗ്രാമും. ഗ്രൗണ്ട് ഈഗിളിന് ഒരു കുട്ടിയെ വരെ കൊല്ലാൻ സാധിക്കും. ഒരു ഗ്രൗണ്ട് ഈഗിളിൻ്റെ കൂട്ടിൽ നിന്ന് ഒരു കുട്ടിയുടെ തലയോട്ടി ലഭിച്ചിട്ടുണ്ട്. ഇഷ്ടം പോലെ കുട്ടികളെ ഇവ ആക്രമിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഗ്രൗണ്ട് ഈഗിൾ വളരെ അപകടകാരിയാണ്. അപ്പോൾ ഇനി നമുക്ക് അടുത്ത പക്ഷിയിലേക്ക് പോവാം. ഓസ്ട്രിച്ച്, അതായത് ഒട്ടകപ്പക്ഷി. നമ്മുടെ ഭൂമിയിൽ ഇപ്പോൾ ജീവിച്ചിരിക്കുന്നതിൽ വെച്ച് ഏറ്റവും വലിയ പക്ഷി ഓസ്ട്രിച്ചാണ്. അതുപോലെ തന്നെ നമ്മുടെ ഭൂമിയിൽ ജീവിച്ചിരിക്കുന്ന പറക്കാൻ പറ്റാത്ത ഏറ്റവും വലിയ പക്ഷിയും ഇതുതന്നെയാണ്. ആണൊട്ടക പക്ഷികൾക്ക് സിംഹങ്ങളെയും കടുവകളെയും പുലികളെയും പോലെ ഗർജിക്കാൻ സാധിക്കും.